ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മാമ്പഴ പുളിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ ചെറിയ മാങ്ങയാണ്. ഇത് നാടൻ മാങ്ങയാണ്. ഈ മാങ്ങ ഉപയോഗിച്ച് എല്ലാ മാമ്പഴവും ഉപയോഗിച്ച് ഉണ്ടാക്കാം. പക്ഷേ ഈ മാങ്ങ ചെറിയ മാമ്പഴം ഉപയോഗിച്ച് ഉണ്ടാക്കുകയാണ് അതിൻ്റേതായ ടേസ്റ്റ്. അതൊരു വെറൈറ്റി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെറിയ മാമ്പഴം ഒരു 6-7 എടുത്തിട്ടുണ്ട്. അത് എടുത്ത് തൊലി കളഞ്ഞ് ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ നാടൻ മാമ്പഴം എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരാണ് പറയുന്നത്. നല്ല മധുരമുള്ള മാമ്പഴമാണിത്. അപ്പോൾ അതെടുത്ത് ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ടൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൽ നേക്കൊക്കെ വെള്ളം വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് മൂടി വെച്ച് നമുക്കൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കാം. ആ സമയം കൊണ്ട് ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അരപ്പിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു ഒരു മീഡിയം തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 ചുള വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ നല്ല വെണ്ണ പോലെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. എന്താണ് അവസ്ഥ എന്ന് നോക്കാം. മാങ്ങ ഒരു ഏകദേശം പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ഒരു വെള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഞാൻ ആദ്യം കറിവേപ്പില ചേർക്കാൻ മറന്നുപോയി. കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ആദ്യം നമ്മൾ വെക്കുമ്പോൾ തന്നെ ഒരു 2-3 തണ്ട് കറിവേപ്പില ഊരി അതിലോട്ട് ഇടണം. ഞാനത് മറന്നു പോയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. അപ്പോൾ മാങ്ങ ഒരു ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഒരു വെള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. ഞാനിതുപോലത്തെ ഇങ്ങനെയാണ് ഇവിടെ ശർക്കര കിട്ടുന്നത്. ഇങ്ങനെ ഒരു വല്ല ശർക്കര എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ശർക്കര അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അതവിടെ ഉരുക്കിക്കോളും. നല്ലപോലെ ഉരുക്കി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ശർക്കര ഇപ്പം നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. മാമ്പഴം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ അരപ്പ് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കണം. കാരണം ശർക്കര ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇത് തിളച്ച് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് തിളക്കട്ടെ. ഒന്ന് തിളയ്ക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് തൈരാണ്. ഇതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു 3/4 ഗ്ലാസ് തൈരും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് തൈരും കൂടി ചേർത്ത് കൊടുക്കണം. തിളച്ച് വരുന്നതേ ഉള്ളൂ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഒരുമാതിരി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം അങ്ങനെ ഒരുപാട് തിളയ്ക്കാൻ നിൽക്കരുത്. നമുക്ക് തൈര് അതിലോട്ട് ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അല്ലെങ്കിൽ എല്ലാം കൂടി ആകെ തിളച്ച് പോകും. ഇത് നല്ലപോലെ തൈര് ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി ചൂടാവുമ്പം നമുക്കിത് വാങ്ങി വെക്കാം.
ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ജസ്റ്റ് ഉപ്പൊന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അതിന് പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. തൈരും കൂടി ഒഴിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് ഉപ്പ് പോരാതെ വരും. അപ്പോൾ നമ്മൾ ഒന്നുകൂടി ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇത് നമ്മൾ വാങ്ങി വെച്ച് ഇനി നമുക്കിത് കടുക് വറുക്കുകയാണ് വേണ്ടത്. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് ഒരു എണ്ണ നല്ലപോലെ ചൂടായി വരുമ്പം ഇതിലോട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടായി വരുന്നേ ഉള്ളൂ. ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പം 2 ചുവന്നുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. 2ആയിട്ട് മുറിച്ചിട്ട് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ മൂക്കട്ടെ. ഇനി 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഇനി ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്കിത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇപ്പം മാമ്പഴത്തിൻ്റെ കാലമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യാം.